ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് വറുത്തരച്ച ചിക്കൻ കറി. പത്തിരിട്ട് കുറച്ച് കാലമായി, അപ്പോൾ പിന്നെ പറ്റിയില്ല, കുറച്ച് ഡിലേ വന്നു. എന്നാലും ഇപ്പോൾ കാണിക്കുന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1/2 കിലോ ചിക്കൻ, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി പേസ്റ്റ്. നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്ന് മാത്രം പറയും, അതിൽ ചെറിയ ഉള്ളിയും കൂടെ ചേർക്കും. നമ്മൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ അങ്ങനെയാണ്, അതും കൂടെ ചേർക്കും. പിന്നെ ഒരു വലിയ ഉള്ളി, ഒരു മീഡിയം സൈസ് ചെറിയ തക്കാളി ആയതുകൊണ്ട് 3 എണ്ണം, അല്ലാച്ച 2 തക്കാളി മതി. ഒരു 3 പച്ചമുളക്, ലീവ്സും കറി ലീവ്സും കൊറിയാണ്ടർ ലീവ്സും, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അത് 3. കുക്കറിൽ അടുപ്പിൽ വെച്ച് വെള്ളം വറ്റിയ ശേഷം ഇത്തിരി വെളിച്ചെണ്ണ, ഇത്തിരി മതി. ഞാൻ വളരെ കുറച്ച് എണ്ണ യൂസ് ചെയ്യാറുള്ളൂ. ഇനി നല്ലോണം എണ്ണ വേണ്ടവർക്ക് നല്ലോണം എണ്ണ ഉണ്ടാവും. വലിയ ഉള്ളി, പച്ചമുളക്, 3 പച്ചമുളക്, ഇത്തിരി ഉപ്പിട്ടിട്ട് ഇളക്കിയാൽ പെട്ടെന്നാവും. അധികം ഇടണ്ട, കൂടുതലായ ചിലപ്പോൾ കറിയിൽ ഉപ്പ് അധികം വെക്കും. ഇത്തിരി ഉപ്പിട്ടിട്ട് വഴറ്റും. ഇത് വഴഞ്ഞ് വരുമ്പോൾ ഏകദേശം നല്ലോണം വഴയൊന്നും വേണ്ട, ഏകദേശം വഴഞ്ഞൊക്കെ ഇതിലേക്ക് ടൊമാറ്റോ അരിഞ്ഞത്, നല്ലോണം വഴങ്ങണമെന്നില്ല, ഏകദേശം ഒന്നുണ്ടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ, ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഏകദേശമൊക്കെ അറിയായിട്ടല്ലേ. ഒരു വലിയ ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വഴഞ്ഞതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി. എരിവൊക്കെ അവനാണ് ഇഷ്ടത്തിന്. ഞാൻ നല്ല എരിവ് ഇടുന്ന ആളാണ്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ നിറച്ചിട്ടത്. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ചിക്കൻ ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് മല്ലിച്ചപ്പ്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ, 2 വിസിൽ വരുന്നവരെ. അത് എൻ്റെ കുക്കറിലുള്ള അളവാണ്, 2 വിസിൽ ചിക്കൻ വേവാനുള്ളത്. നിങ്ങൾ ചിക്കൻ വേവിക്കുക. ഒരു കപ്പ് തേങ്ങ, ഇതെല്ലാം കൂടെ ഒന്നും വേണ്ട, കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പ്, കുറച്ച് വലിയ ജീരകം. ഇത് പൊടി തന്നെ വേണമെന്നില്ല, വലിയ ജീരകമായിട്ട് അങ്ങനെയും തേങ്ങയിലിട്ട് വറുക്കും. ചട്ടി അടുപ്പിൽ വെച്ച് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതെല്ലായിടത്തും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ തേങ്ങ ഒരു 2 പിടി, അല്ലെങ്കിൽ ഒരു 1.5 പിടി തേങ്ങ മതിയോ. അതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില കൈയെടുക്കാതെ ഇളക്കുക, കാരണം പെട്ടെന്ന് അടി പിടിക്കും. നോൺ സ്റ്റിക്ക് പാൻ വെച്ചാൽ ഒന്നും കൂടെ എളുപ്പമാണ്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം, വലിയ ജീരകമായാലും കുഴപ്പമൊന്നുമില്ല, അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ടാൽ മതി. അരക്കുമ്പോൾ കൂട്ടത്തിൽ അരഞ്ഞോളും. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വറുത്ത് ഒന്ന് ആയിട്ട് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ചട്ടീന് ഡ്രൈ ആയി, ചട്ടീന്ന് ഇങ്ങനെ വിട്ട് വരുന്നൊരു ഭാവം, ഒന്നും കൂടെ ആവണം. ഈ ഒരു പാകം വരെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാതെ അടി പിടിക്കും. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ ഇതിന് എത്ര കുഴപ്പമുണ്ടാവില്ല.
ഈ ഒരു പരുവതാ നല്ല സ്മെല്ലുണ്ട്. ആ ജീരകട്ടപ്പാടിൽ നല്ലൊരു സ്മെല്ല് വരും. വറുത്ത തേങ്ങ സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ആയിട്ടില്ല, ഒന്നും കൂടെ 2-3 മിനിറ്റും കൂടെ. ഇതായിട്ട് ചെയ്യുന്നവരൊക്കെ നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ അതാവും ഒന്നും കൂടെ നല്ല. നോൺ സ്റ്റിക്ക് പാൻ അടി മറിഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസമാകും. അപ്പോൾ അടി ഇങ്ങനെ കരിഞ്ഞു പോകും. ഇതാവുമ്പോൾ ഒരു നീക്കട്ടിയാവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഫൈൻ ഇതുപോലെ ആവുമ്പോൾ മതി, ആയിട്ടുണ്ട്. നല്ലവണ്ണം ആയാൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. ഇതാണ് ഇതിൻ്റെ പാകം. ഇതാ ഇത് കിലുക്കം പോലെ വരും. ഇനി ഓഫ് ചെയ്ത് ചൂടറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കുക. കുക്കർ തുറന്ന് ചിക്കൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് വറുത്തരച്ച തേങ്ങ, തിളപ്പിക്കുക. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡിയായി. നല്ലോണം എല്ലായിടത്തൊന്ന് തിളച്ചാൽ ഓഫ് ചെയ്യാം. ഇനി ഓഫ് ചെയ്യാം. വറുത്തരച്ച ചിക്കൻ കറി റെഡി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നൈസ് പത്തിരിയിലേക്ക് ബെസ്റ്റ് കോമ്പിനേഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, താങ്ക് യു.